സമയം 6:45 വലിയ ആനക്കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ പറഞ്ഞ് വന്നതാണ്. പക്ഷേ നല്ല തിരക്കായിരുന്നു. എവിടെ തിരിഞ്ഞാലും ആൾക്കാർ. അപ്പോൾ ആളില്ലാത്തൊരു സ്ഥലം നോക്കി നടന്ന് കുഴപ്പമില്ലാത്തൊരു സ്പോട്ടിലെത്തി. പക്ഷേ എത്തി വന്നപ്പോഴേക്കും ഇരുട്ടാറായി. മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഇത് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ ഈ പരുവത്തിന് വീഡിയോ എടുക്കുന്നതാണോ അതോ ഇവിടുന്ന് ഇങ്ങനെ എടുക്കുന്നതാണോ വെട്ടത്തിൻ്റെ ഒരു ഇത് വരുന്നതാണ്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. നടക്കാനൊക്കെ പോയ ആൾക്കാരുടെ ഇത് എണ്ണം കുറഞ്ഞു. ഇപ്പം നിലവിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ആരെങ്കിലും വരുന്നതിന് മുന്നേ 1-2 കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം. എൻ്റെ പൊന്നോ, ഇതെങ്ങനെയുണ്ട്? ഈ സ്പോട്ട് എനിക്ക് കൊള്ളാം. ഇതും പുതിയൊരു കാര്യമാണ്. അപ്പോൾ ഈ സ്റ്റാൻഡിൽ ഫോണിൽ വെച്ച് ഈ ഒരു ഡിസ്റ്റൻസിൽ ഇത്ര കണ്ട് നിൽക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് മനസ്സിലായി. വലിയ പ്രശ്നമില്ല. അത് 2 ആഴ്ച മുന്നേ അവസാനത്തെ വീഡിയോ ഇട്ടത്. ഇതിൻ്റെ ഇടയ്ക്ക് കമ്പനിയിൽ കാര്യങ്ങൾ ഭയങ്കര തിരക്കായിരുന്നു. ഇന്ന് ഞായറാഴ്ച പണിക്ക് പോയി. എപ്പോൾ വീഡിയോ എടുക്കും ഭയങ്കര കൺഫ്യൂഷനുള്ള കാര്യമാണ്. മൈക്കിങ്ങനെ ഉള്ളതുകൊണ്ട് മൈക്കിങ്ങനെ ബിഹേവ് ചെയ്യും, പുറത്തൊക്കെ എങ്ങനെ ബിഹേവ് ചെയ്യും. കാറ്റിന് വേണ്ടി നോയിസ് ക്യാൻസലേഷന് ഡെഡിക്കേറ്റൊന്നും യൂസ് ചെയ്യുന്നില്ല. എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി പ്രകൃതിയുടെ കിളിയുടെ ഒന്നും വെച്ച് കളയാനുള്ള ഉദ്ദേശമൊന്നുമില്ല. എന്നാലും ഭയങ്കര ഒച്ച കുറച്ച് നമുക്ക് സംസാരിക്കുന്നത്. സാധാരണ ഒരു വീഡിയോ എടുക്കേണ്ട ഒച്ചയിലൊന്നും നടത്താൻ പറയുന്നത്. അപ്പോൾ എന്തായാലും വന്നാലേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകാം. വെയിൽ ഇച്ചിരിയുടെ കുറേ ഉണ്ടല്ലോ. ഇതിപ്പോൾ എത്ര നേരത്തേക്ക് ഇവിടെ നിന്ന് നമുക്ക് വീടെടുക്കാൻ അറിയത്തില്ല. വെൽക്കം ബാക്ക്. നമ്മളിപ്പോൾ 1-2 ആഴ്ചയായി അവസാനത്തെ വീഡിയോ ഇട്ടിട്ട്. അത് കഴിഞ്ഞ് ഇടാൻ പോകുന്ന അടുത്ത വീഡിയോ അത്. ഔട്ട്ഡോറിൽ ആദ്യമായിട്ട് മൈക്കായിട്ട് വന്നേക്കാം. എങ്ങനെയുണ്ട് സംഭവം, എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ 2-3 മണിക്കൂർ, 2-3 ഒന്നുമല്ല, ഞാനൊരു 5-5:30 കണ്ട് വീടിന് പുറത്തിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയതാണ്. ഒരു ബസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വീഡിയോ എടുക്കാൻ പറ്റുന്ന ആൾക്കാരില്ലാത്തൊരു സ്പോട്ട് നോക്കി പോയതാണ്. അവസാനം ഒരു സ്ഥലം കണ്ടുപിടിച്ചു. എന്നാലും ഇവിടെ അവിടെ എടുക്കേണ്ട ആൾക്കാരുണ്ട്. ഒരുത്തിന് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇച്ചിരി വൃത്തിക്ക് എടുക്കാമായിരുന്നു. എന്തായാലും നമ്മൾ കുഴപ്പമില്ല. ആദ്യത്തെ ഫ്രെയിമിങ് വലിയ പ്രശ്നമില്ലാത്ത സ്പോട്ടായത്. അപ്പോൾ നമ്മൾ എന്തായാലും എങ്ങനെയുണ്ട് ഈ ഒരു ഒച്ചയിൽ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒച്ചയിൽ മിനിമം വേണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാട് പിടിച്ചെടുക്കുന്ന സ്ഥലം, എന്നാലും മേഘമൊക്കെ കാണാൻ നല്ല രസമുള്ളതുകൊണ്ട് അറിയില്ല എത്രത്തോളം അതിൻ്റെ ഭംഗി ഫോണിൽ വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എല്ലാവരും അടിച്ചു പിടിച്ച് ബൈക്കിലും എല്ലാം കറങ്ങാൻ പോയിക്കൊണ്ടിരിക്കുക. നല്ല ആയിട്ട് അപ്പച്ചനല്ലേ പോയത്? അതെ, നമ്മളപ്പോൾ പറഞ്ഞു വന്ന് ഒന്നുകൂടെ പറയാം. എൻ്റെ ഇവിടെ അപ്പൂപ്പൻ താടി പോലെ എന്തോ ഒരു ഐറ്റം ഉണ്ട്. എന്തായാലും കുറച്ച് മിനിറ്റ് എന്തായാലും തികച്ചിട്ടേ പോകുന്നുള്ളൂ. അപ്പം എന്തായാലും പിന്നെയും വെയിൽ വന്നു. ഷിറ്റ്, ഈ വെയിൽ ഭയങ്കര ശല്യമാണല്ലോ. 1-2 മണിക്കൂറോടെ നിൽക്കാതെ പ്രോപ്പറായിട്ടൊരു ലൈറ്റിംഗ് കണ്ടീഷൻ വരികയെന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ പക്ഷേ ആ വരുന്ന ലൈറ്റിങ് ഷൂക്കുന്ന് പോവുകയും ചെയ്യും. വല്ലാത്തൊരു സിറ്റുവേഷനാണ് ബൈ. എണ്ണപ്പെടുക ഭയങ്കര. ഇപ്പോൾ ആൾക്കാർ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട് ഈ ഒരു സ്പോട്ടിൽ. എന്നാലും ഇത്ര ഒരു സിറ്റി ചെയ്ത് ഇത്ര തിരക്കെന്നാന്ന് എനിക്കൊരു മനസ്സിലാകുന്നില്ല. ഓഡിയോ എങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ള വീഡിയോ എടുക്കാനായിരുന്നു ഉദ്ദേശം. നമ്മളിപ്പോൾ എന്തായാലും കുറച്ച് വീഡിയോ എടുത്തില്ല എന്തായാലും. അപ്പോൾ അത് ബാക്കിയോടെ പറയാതെ നമ്മളിപ്പം നമ്മൾ മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓഡിയോ ആണ് ഇപ്പോൾ ഡയറക്റ്റ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നിലവിലുള്ള ഓഡിയോയിൽ ഒന്നും ചെയ്തിട്ടില്ല. മൈക്കിൽ നിന്നുള്ള ഓഡിയോ ഡയറക്റ്റുള്ള ഓഡിയോയുടെ ഒരു ഇൻറ്റൻസിറ്റിയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഇനിയുള്ള ഓഡിയോയിൽ കുറച്ചുകൂടെ എൻ്റെ കാക്കേ നീ ഇവിടെ വന്നോ, ഇനിയുള്ള വളരെ നന്ദിയുണ്ട്. എന്തായാലും കുറച്ചും കൂടെ സോഫ്റ്റ്വെയറിൽ പോസ്റ്റ് ചെയ്ത് എന്തോരം കയറ്റാൻ പറ്റും നോക്കാം. സാരമില്ല, ഇതൊന്നും കട്ട് ചെയ്യാൻ പോകുന്നില്ല. പ്രകൃതിദത്തമായ 2 ട്രൈപ്പോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ വേറൊരു ട്രൈപ്പോഡിൽ ഇച്ചിരി ഹൈറ്റ് പൊക്കി വെക്കാൻ പറ്റുന്ന ട്രൈപ്പോഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഫ്രെയിമിങ് വലിയ പ്രശ്നമില്ലെന്ന് കരുതുന്നു. ഇവിടെ ഒരുത്തൻ സൈഡിൽ കിടപ്പുണ്ട്, ഇല്ലാന്ന് ഇച്ചിട്ട് വൃത്തിക്ക് വർത്താനം പറയായിരുന്നു. സാരമില്ല, അതും പാർട്ട് ഓഫ് ദി എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. ഭയങ്കര ഓക്വേർഡായത് ഈ ഒരു രീതിയിൽ വർത്താനം പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തിനെക്കുറിച്ച് പറയണമെന്നില്ല. രാവിലെ കണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ആരും ഇല്ലാത്ത സമയം നോക്കി, വണ്ടി ട്രാഫിക്കും കുറയുന്ന സമയം നോക്കി തിരക്കില്ലാത്ത വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. നാട്ടിലത്തെ ഒരു കിളി പോലത്തെ ഒരു കിളി, പക്ഷേ അത്യാവശ്യം വലുപ്പമുണ്ട് സാധനം. ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ. കാണണോ? കണ്ട രണ്ടാവന്മാരെ കണ്ട? ഇത് ലോണ്ട് പോയി. ഇഷ്ടംപോലെ ഉണ്ടല്ലോ ഇവിടെ. തരക്കേടില്ലാത്ത വെയിലൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ മേഘം വന്ന് കവർ ചെയ്തുകൊണ്ടാണ് കുറച്ചുമ്പോൾ പിന്നെയും കൂപ്പ് വരും. അയ്യോ കൂപ്പ് സെൻസർ എന്ത് ചെയ്യാനാണ്? അവിടെ നീ എന്താണ് ചക്കര അവിടെ നിൽക്കുന്നത്? നീ അവിടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് വർത്താനം പറഞ്ഞ് വീടുകായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, എന്തോരം സെറ്റിലായിട്ട് വർത്താനം പറഞ്ഞ് എന്തോരം കിട്ടുന്നുണ്ട്. കുറച്ച് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ நான் இங்கிலீஷில் பேசியாலும் മനസ്സിലാകും. അതിനാൽ അത് മുടിയാതെ என்ன பண்ணுவேன்? കറുത്താവ് ആൾക്കാർ വരുന്നു. ഷെറ്റ് അവർ വരുന്നു എന്ന് പറഞ്ഞ് വർത്താനം പറയാൻ നിർത്തേണ്ട വല്ല ആവശ്യം ഇല്ല. എന്നാലും നമ്മുടെ ആ മൂഡ് പോയി. പിന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിർത്തുന്നില്ല. അപ്പോൾ അവൻ പറ സാരമില്ല, എനിക്ക് അതിനുള്ള സമയമില്ല. ഈ വീഡിയോ ശരിക്കും ഞാൻ ഇടുമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം എടുത്തു വെച്ചേക്കുന്ന വീഡിയോ യൂസബിൾ ആണെന്ന് നമ്മൾ അറിയില്ല. എന്തായാലും ഇപ്പോൾ ഉള്ള വീഡിയോയുടെ ഓഡിയോ ട്രാക്ക് ഇൻബിൽറ്റ് ഫോണിൻ്റെ തന്നെ ഇൻബിൽറ്റ് മൈക്കിലിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പം നിലവിൽ വീഡിയോ എടുക്കുന്നത് ഫോണിലുള്ള ഓഡിയോ, ഒന്നും ചെയ്യുന്നില്ല. ഫോണിലുള്ള ഓഡിയോ ബാക്ക്ഗ്രൗണ്ടിലുള്ള കിളി അത് ഇതൊക്കെ എൻ്റെ വഴിക്ക് വിടുക, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഇനി മുതൽ ഉള്ള ഓഡിയോ നമ്മുടെ മൈക്കിൽ നിന്നുള്ള ഓഡിയോ ആണ്. അത് വലിയ കുഴപ്പമില്ല. ഞാൻ ഇതിലൊന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് മൈക്കിൽ നിന്നുള്ള ഓഡിയോ അതുപോലെ എടുത്തുള്ള ആ ഒരു ക്ലിപ്പ് ഇപ്പോൾ കാണിച്ചേക്കുന്നത്. ഡയറക്റ്റ് ഇൻബിൽറ്റ് ഫോൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡയറക്റ്റ് ഉള്ളത് ഇച്ചിരിയുടെ ബെറ്റർ ആയിരിക്കും. ഇനിയുള്ള ഓഡിയോയിൽ സോഫ്റ്റ്വെയർ തന്നെ ചെറിയ പോളിഷൊക്കെ ചെയ്ത് ഇച്ചിരിയുടെ വോളിയം കൂട്ടിയിട്ടുള്ള പരിപാടിയായിരിക്കും. അറിയില്ല, ഞാനിപ്പം ഡെഡ് ക്യാറ്റൊന്നും വലിയ കാറ്റുള്ള ഒരു സ്ഥലമല്ല ഇതിപ്പം. അതുകൊണ്ട് ഡെഡ് ക്യാറ്റിൻ്റെ ഒന്നും ആവശ്യം നിലവിലില്ല. ഇപ്പോഴും നല്ല അത്യാവശ്യം വെയിലുണ്ട്. സമയം രാത്രി, അതായത് വൈകുന്നേരം 7:45. ഇപ്പോഴും വെട്ടമാണ്. ഇത് കുറച്ചുകൂടെ കഴിഞ്ഞാലേ വൃത്തിക്ക് എടുക്കാനുള്ളൊരു വിൻഡോ വരത്തുള്ളൂ. ആദ്യമായിട്ട് ഇങ്ങനെ ഔട്ട്ഡോറിൽ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അറിയില്ല, എങ്ങനെ സ്പോട്ട് കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടായിരുന്നു. അതായത് ആരും ഇല്ലാത്തൊരു സ്ഥലം നോക്കി വർത്താനൊക്കെ പറയാൻ പറ്റുന്ന വലിയ പ്രശ്നമില്ലാത്തൊരു സ്ഥലം നോക്കി വരിക എന്ന് പറയുന്നത് കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടുപെട്ടു. എന്നാൽ ഇവിടെ അടുത്തൊക്കെ തന്നെ ആയിരുന്നു. ഞാൻ വീടിൻ്റെ അടുത്ത് നിന്ന് വേറൊരു പാർക്കും ഉണ്ട് എൻ്റെ അടുത്ത് ഇവിടെ. പക്ഷേ വള്ളി കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. ആൾക്കാരുള്ള സമയം നോക്കി വരാതെ, വലിയ തിരക്കില്ലാത്ത സമയം നോക്കി വരണ്ട, എപ്പോഴെങ്കിലും വരണം. ഞാൻ കുഴപ്പമില്ല. നമ്മൾ ആദ്യത്തെ ഔട്ട്ഡോറിൻ്റെ പരിപാടി വലിയ പ്രശ്നമില്ലായിരുന്നു. ഞാൻ ചുമ്മാ അവിടെ തിരിക്കുകയാണ്. നടന്ന് ഒന്നും ട്രൈ ചെയ്യുന്നില്ല. ഒരു സ്പോട്ടിൽ ഇരുന്നുള്ള വീഡിയോ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. പയ്യെ ഓരോ ദിവസങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നോക്കാം നടന്നുള്ള വീഡിയോസൊക്കെ. ഇപ്പം എൻ്റെ പുറകിലാണ് അവിടെ ആയിട്ട് വരും സൂര്യൻ. അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന്
കുറച്ചുകൂടെ കഴിയാതെ വൃത്തിക്കുള്ളൊരു സൂര്യനെ നേരെ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഷായി പോകും. അതുകൊണ്ടൊരു സൈഡിൽ പിടിച്ച് നിർത്തിയത്. നേരെ ബാക്ക് കണ്ട് നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്കായിട്ട് ഫേസ് തോന്നും എന്നിട്ട് തോന്നലോ അറിയില്ല. ഇതിങ്ങനെ ചുമ്മാ റൗണ്ട് അടിക്കാം. അവിടെ നിന്നാണ് ഏകദേശം നമുക്ക് സൂര്യൻ ഫുള്ള് വരുന്നത്. പക്ഷെ വിഷ്വലി കുഴപ്പമില്ലാത്ത റൗണ്ട് അടിച്ചിട്ടുണ്ട്. പഴയ പോലുള്ള സ്ഥലത്ത് തിരിച്ചെടുത്ത് വെച്ചിട്ടുമുണ്ട്. കുഴപ്പമില്ല. നമ്മളിപ്പം തൽക്കാലത്തേക്ക് ഒരു വീഡിയോ ഒക്കെ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ എടുക്കാൻ കുഴപ്പമില്ലാത്തൊരു സ്ഥലമായത്, സ്പോട്ടായത്. പക്ഷേ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അടുത്ത് ട്രാഫിക്കും ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമായത്. ഇപ്പം രാത്രിയൊക്കെ ആയതുകൊണ്ട്, അതായത് രാത്രി 7:45 വെട്ടമുണ്ടെന്നേ ഉള്ളൂ. 7:45 എല്ലാവരും വീടും കൂടിയൊക്കെ കണ്ടു പോയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പറ്റിയ 1-2 സ്പോട്ട് കണ്ടുപിടിക്കണം. ഞാൻ നടന്ന് വർത്താനം പറയാൻ പറ്റിയതും. ഈ ട്രെയിൽസ് വലിയ കുഴപ്പമില്ല. പക്ഷേ തിരക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ട്രൈപ്പോടെ വല്ലതും പിടിച്ചുകൊണ്ട് വർത്താനം പറയാനുമുള്ള ഓരോന്നോരം നോക്കണം. അത് കുഴപ്പമില്ല. ഞാനും വീടും കൂടിയൊക്കെ എത്തേണ്ട സമയമായി. തിരക്കുള്ളതൊരു വീഡിയോകളായിട്ടുണ്ട് ഇപ്പോൾ എന്തായാലും ഓഡിയോയുടെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫ്യൂച്ചറിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ ഓഡിയോ വരുന്നത്. അതായത് പോസ്റ്റിൽ ഇച്ചിരി പണിയൊക്കെ ചെയ്ത് തിരക്കില്ലാത്ത വിധത്തിൽ മത്സരിച്ചൊരു കിളി വന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് ഒരു വീഡിയോകളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഗുഡ് ബൈ. താങ്ക് യു.